ഈ ഒരു ഇൻസിഡന്റ് ആണ് ഗെയിം ഓഫ് ത്രോൺസിലെ റെഡ് വെഡിങ്ങിന്റെ ഇൻസ്പിറേഷൻ. ഹിഡൻ വാലി എത്താറായി. മൈ ഗോഡ്, ഒരു ഹിസ്റ്ററിയുടെ ഭാഗമായതുപോലെ തോന്നി ഇവിടെ എത്തിയപ്പോൾ. ഒരു ഇൻക്രെഡിബിൾ പ്ലേസ് ആണ് ഇവിടെ. ആ എൻഡ് വരെ ഒന്ന് പോയി നോക്കാം. ഞാനിപ്പം മുകളിലോട്ടൊന്ന് നടന്ന് നോക്കാൻ പോവാണ്. എനിക്കറിയത്തില്ല ടെറൈൻ ഉണ്ടെന്ന്. എല്ലാവരും പറഞ്ഞ് ബാഡ് ടെറൈനാണ്, ഡേഞ്ചറസ് ആണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇവിടം വരെ വന്നിട്ട് തിരിച്ചു പോകാൻ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. നല്ല ഹൈറ്റ് കയറിയിട്ടുണ്ട്. ഓ, ഇനിയുണ്ട് ഒരുപാട് കയറാൻ. അയ്യോ, മടുത്തു, ശരിക്കും മടുത്തു. ഇവിടെ ഇത്രയും വെള്ളം കണ്ടിട്ട് എനിക്ക് തോന്നുന്നു മേളിൽ എന്തെങ്കിലും ഒരു ലേക്കോ എന്തെങ്കിലും കാണുമെന്നാണ് തോന്നുന്നത്. അവിടെ ചെല്ലുമ്പോൾ അറിയാം. ഓരോ അടി കയറും തോറും വ്യൂ ബെറ്റർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അമേസിങ്. ശരിക്കും നമ്മുടെ സ്കോട്ട്ലൻഡിൽ ഇത്രയും നല്ല സ്ഥലങ്ങളുണ്ടായിട്ടും ആൾക്കാർ വന്ന് കാണുന്നില്ല. വാട്ട് എ ഷെയിം. ഓ ഓക്കെ, അപ്പം ഇനഫ് റെസ്റ്റ്. കുറേ നേരം റെസ്റ്റ് ചെയ്ത് നമ്മുടെ ബോഡി ടെമ്പറേച്ചർ താഴും, പിന്നെ നമുക്ക് പെട്ടെന്ന് തണുക്കാൻ തുടങ്ങും. പിന്നെ നമ്മൾ വീണ്ടും നടന്ന് ബോഡി ടെമ്പറേച്ചർ കൂട്ടേണ്ടി വരും. സോ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതാണ് എപ്പോഴും നല്ലത്. ഓക്കെ, അപ്പോൾ ലെറ്റ്സ് ഗോ. ഇപ്പോൾ പുറകെ കണ്ടോ, ഭയങ്കരമായിട്ട് കോട കയറി കിടക്കുന്നത്. അത് സ്ക്രീൻ ബ്ലറാകുന്നതല്ല, നല്ല മഞ്ഞ് കയറി കിടക്കുന്ന. എൻ്റെ ഫ്രണ്ടിൽ രണ്ടുപേരുണ്ടായിരുന്നു, അവരിപ്പോൾ തിരിച്ചിറങ്ങിപ്പോയി. അവർ പറഞ്ഞാൽ വിസിബിലിറ്റി ഒട്ടുമില്ല. ഇതിലെ പോകുന്നത് ഭയങ്കര സ്റ്റീപ്പാണ്, ഈ നേരെ പോകുന്നത്. അപ്പോൾ രണ്ട് ഓപ്ഷൻ ഉണ്ട് അവർ പറഞ്ഞ്. ഒന്ന് ഇതിലെ ഈ നേരെ കയറി പോവാം, അല്ലേ ഉള്ളത് ഇത് കണ്ടോ, ഈ സ്റ്റെപ്പ്. ഈ സ്റ്റെപ്പ് കയറി പോകുന്നത് ഷോർട്ടർ റൂട്ടാണ്, പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ ലെസ് വെൽ ഡിഫൈൻഡാണ്. അതായത് പാത്തും കാര്യങ്ങളും ഒന്നുമില്ല, നമ്മളൊരു ഊഹം വെച്ചങ്ങ് കയറി പോകുന്ന അത്രേ ഉള്ളൂ. ഇങ്ങോട്ട് ഇതിലെ പോകണേ ഇത്തിരി പാത്തുണ്ട്, പക്ഷേ ഇത് സ്റ്റീപ്പറാണ്, ഇത്തിരി കൂടി ഡേഞ്ചറസും ആണ്. ഒരു ടഫ് ഡിസിഷനാണ് എനിക്ക്. ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ച ഫിക്സ് ആയതിരുന്ന് നേരെ പോകാനായിരുന്നു. അത് ഞാൻ മനസ്സിൽ ലൈക്ക് ലോക്കാക്കി ഫിക്സ് ചെയ്തൊരു ഡെസ്റ്റിനേഷനായിരുന്നു. എൻ്റെ ജഡ്ജ്മെൻറ്റ് പറയുന്നത് ഇതിലെ പോകാനാണ്, സേഫർ റൂട്ട് ഇതാണെന്നാണ് എൻ്റെ ജഡ്ജ്മെൻറ്റ് പറയുന്നത്. ഓക്കെ, സോ ലെറ്റ്സ് ഡു ഇറ്റ്. ഓക്കെ, അപ്പോൾ വീണ്ടും ഓൺവേർഡ്സ് ആൻഡ് അപ്വേർഡ്സ്. ഡിഫീറ്റ് ആകത്തില്ല, നമ്മൾ തീരുമാനിച്ച കാര്യം. ഏതാണേലും ടോപ്പ് വരെ പോകുന്നു, ടോപ്പ് വരെ പോയിട്ട് ബാക്കി കാര്യമുള്ളൂ. ഇപ്പോൾ ഇവിടെ പാത്തും കാര്യങ്ങളും ഒക്കെ ചെറുതായിട്ട് ഇങ്ങനെ ഡിസപ്പിയർ ആയി വരുന്നത്. ഇതുപോലെ മോസി ഏരിയസാണ്, നമ്മളൊരു ഉദ്ദേശം വെച്ച് അങ്ങ് കയറി പോകുന്ന അത്രേ ഉള്ളൂ. പുറയിലാണേലും എനിക്ക് തോന്നുന്നു ഇതൊരു വെള്ളം ഒഴുകി ഒഴുകി വന്ന് ഇങ്ങനെ ഒരു അരുവി പോലെ ഒരു ചാനൽ പോലെ ആയി വന്ന ഇത് വെച്ചാണ് ഞാനിപ്പോൾ കയറി പോകുന്നത്. അപ്പോൾ ശരിക്കും ഒരു ഡിഫൈൻഡ് പാത്ത് ഇല്ല ഇവിടെ. ഈ ഡയറക്ഷനാണ്, റൈറ്റ് സൈഡിലോട്ട് വന്നാൽ. ഭയങ്കര സ്റ്റീപ്പാണ് ഇവിടെ, ശരിക്കും മടുത്ത്. എൻ്റെ കാലെല്ലാം മസിലെല്ലാം ഇങ്ങനെ വറയ്ക്കുക, ക്രാമ്പ് കയറി. അതുകൊണ്ട് ചെറിയൊരു ബ്രേക്ക് എടുത്ത് റെസ്റ്റ് ചെയ്ത് ഒന്ന് സ്ട്രെച്ചൊക്കെ ചെയ്തിട്ടാണ് ഇനി ഇവിടുന്ന് സെറ്റ് ഓഫ് ചെയ്യുന്നത്. ഇവിടം ഭയങ്കര സ്റ്റീപ്പ് ആയതുകൊണ്ടാണ് ഞാൻ നടക്കുന്ന വഴിയിൽ
ക്യാമറ ഷൂട്ട് ചെയ്യാതെ, അതുകൊണ്ട് ലൈക്ക് കുറച്ച് ഭാഗങ്ങളൊന്നും കാണത്തില്ല. ഈ കയറുന്ന ഭാഗമൊന്നും ക്യാമറയിൽ കാണത്തില്ല എന്ന് പറഞ്ഞാൽ രണ്ട് ചില സ്ഥലത്തൊക്കെ രണ്ട് കൈയും പിടിച്ചൊക്കെ കയറേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ക്യാമറ ഉപയോഗിക്കുന്നില്ല കയറാൻ നേരം. ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ നേരം ഞാൻ ഫോട്ടോ അല്ല വീഡിയോ എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്നേ ഉള്ളൂ. അപ്പം നമ്മളെ താഴത്തെ വാലിയുണ്ടല്ലോ നമ്മൾ കയറിയേ, അത് കാണിക്കും ഇവിടെ നിന്നുള്ള വ്യൂ. കണ്ടോ താഴെ കണ്ടോ നമ്മുടെ വാലി, അതാണ് ഹിഡൻ വാലി. ഇപ്പം ഇത്രയും കയറി വന്നു. ഓക്കെ, അധികം നേരം നിൽക്കുന്നില്ല, ഇനി ഇവിടുന്ന് വിട്ടേക്കാം. അല്ലേ, വീണ്ടും ബോഡി ടെമ്പറേച്ചർ താഴും. അപ്പോൾ വീണ്ടും ഒരു അപ്ഡേറ്റ്, മറ്റേ വഴി എടുത്ത് അതിലേക്ക് കയറിപ്പോയി. അങ്ങ് ചെന്നപ്പോഴത്തേനും പാത്തൊന്നും ഇല്ല. ചെന്ന് ഞാൻ പെട്ട ഒരു പാറയുടെ ഫ്രണ്ടിലാണ്. അവിടെ നിന്ന് എങ്ങനെ പോകണമെന്ന് ഒരു പിടി ഇല്ലായിരുന്നു. ഇപ്പോൾ അവിടെ നിന്ന് കയറണേൽ റോപ്പും കാര്യങ്ങളൊക്കെ വേണം, പ്രോപ്പർ ക്ലൈമ്പിംഗ് കിറ്റൊക്കെ വേണം, അതൊന്നും ഇല്ല. ഞാൻ ജസ്റ്റ് ബേസിക് ഷൂ ബൂട്ട്സും പിന്നെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൽ ഞാൻ തിരിച്ച് ചുറ്റി കറങ്ങി ഈ മോസിൻ്റെ ഇടയ്ക്ക് കൂടെ, ഈ പാറയുടെ ഇടയ്ക്ക് കൂടെ ഇറങ്ങി വന്ന് മറ്റേ നമ്മുടെ ലെഫ്റ്റ് സൈഡിലോട്ടുള്ള പാത്തിൻ്റെ അങ്ങോട്ട് ജോയിൻ ചെയ്തു. ഇത് ഇത്തിരി സ്റ്റീപ്പാണ്, ഇപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്. വേണ്ട, ഞാൻ അപ്പുറത്തെ ഫ്രണ്ടിലോട്ട് കാണിക്കാം. വേണ്ടല്ലേ, നല്ല സ്റ്റീപ്പാണ് ഇവിടെ മുകളിലോട്ട്. അവിടെ ചെല്ലുമ്പോഴത്തേന് ഇത്തിരി ചരള് പോലെ കിടക്കുന്ന സർഫസ്. എനിക്കറിയത്തില്ല അവിടെ കയറാൻ പറ്റുമോ, എങ്ങനെയാ റോപ്പും കാര്യങ്ങളും വേണോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അവിടം വരെ പോയി നോക്കാം. ഇത് ഇവിടം വരെ എനിവേ വന്നതല്ലേ. വേണ്ടാ, പറയില്ല, വേണ്ട, ശകലം കൂടി ഉള്ളു. ഇനി ശരിക്കും മടുത്ത്, എനർജി ഒന്നും ഇല്ല, കാലിനം ക്രാമ്പായി വരുന്നുണ്ട്. ഈ റൂട്ട് ഒട്ടും റെക്കമെൻഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇതാണ് ലാസ്റ്റ് സെക്ഷൻ, ഇങ്ങനെ ബോൾഡറിങ് പോലെയാണ് വലിഞ്ഞു കയറണം. വേണ്ട, നമ്മുടെ വാലിയൊന്നും കാണത്തില്ല താഴെ, അങ്ങ് താഴെയാണ്. ഇത് കയറിയാൽ ടോപ്പിലെത്തി. അങ്ങനെ ടോപ്പിലെത്തി, ഒന്നും കാണത്തില്ല. ഭയങ്കരമായിട്ട് മഞ്ഞ് മൂടി കിടക്കുവാണ്. അതുകൊണ്ട് വേണ്ട, ഏറ്റവും ഹൈറ്റിലെത്തി. ആ, എനിക്ക് കാലിലെ നല്ല ക്രാമ്പായിട്ടുണ്ട്. ഇനി തിരിച്ച് വന്ന വഴി തിരിച്ചിറങ്ങുന്നതാണ് ഏറ്റവും ഈസി എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇവിടെ മുമ്പ് കുറച്ച് ആൾക്കാരെ പരിചയപ്പെട്ടായിരുന്നു. വന്ന വഴി തന്നെയാണ് ഏറ്റവും ക്വിക്കസ്റ്റ്. അപ്പം തിരിച്ച് വണ്ടിയെ പോവുക, വെള്ളമെല്ലാം തീർന്നു, ഫുഡും ഒന്നും ഇല്ല. ഇനി ഇറങ്ങുക, തിരിച്ചു പോവുക. ഇവിടെ നിന്നിട്ടും കാര്യമില്ല, അതില്ല, വ്യൂ ഒന്നും ഇല്ല. വ്യൂ പെട്ടെന്ന് മഞ്ഞ് വന്ന് മൂടി കിടക്കുക. അതുകൊണ്ട് തിരിച്ചിറങ്ങുന്നത് തന്നെയായിരിക്കും ബുദ്ധി, പെട്ടെന്ന് തണുപ്പാകുന്നതിൻ്റെ മുമ്പ്. ഇനി നമുക്ക് രാത്രിയിൽ ടെൻ്റടിക്കണ്ട. Can't see anything. ഇനി ഇറങ്ങുന്നതാണ്, ഞാൻ തിരിച്ച് കാറെ ചെന്നിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ സി യു ദേർ. വണ്ടിക്കകത്തെത്തി. ഒരു ഇൻക്രെഡിബിൾ എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത്രയും ടഫായിട്ടുള്ള ഒരു ഹൈക്ക് ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ ചെയ്തിട്ടില്ല. മൾട്ടിപ്പിൾ ടൈംസ് കാലിലെല്ലാം ക്രാമ്പ് കയറിയിട്ട് എനിക്ക് അവിടെ ഇരുന്ന് പോയായിരുന്നു, വീണു പോയായിരുന്നു. ആ ഒരു ക്ലൈംബിംഗ് എക്സ്പീരിയൻസ് മാത്രമല്ല എനിക്ക് ഒരു സ്പെഷ്യലായിട്ട് തോന്നിയത്. ഇപ്പോൾ ലൈക്ക് ഞാൻ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അതിലെ കൂടെ പോയ നടന്നു പോകുന്ന വേറെ ആൾക്കാരും ഹെൽപ്പ് ചെയ്യുകയും എൻ്റെ വെള്ളം തീർന്നു പോയി അവർ വെള്ളം തരികയും, പിന്നെ ലാസ്റ്റ് ഇറങ്ങി വന്നപ്പോഴത്തേനും ജസ്റ്റ് കാഷ്വലായിട്ട് ഒരു കപ്പിൾസിനോട് സംസാരിക്കുമ്പം അവർ എനിക്ക് ഫുഡ് തരുവേ, ഫുഡ് ചോക്ലേറ്റ് ഞാൻ പറഞ്ഞു എൻ്റെ വണ്ടിക്കകത്ത് ഫുഡുണ്ട് ആവശ്യമില്ലെന്ന് പറഞ്ഞപ്പോൾ അവർ ഇൻസിസ്റ്റ് ചെയ്ത് എനിക്ക് ചോക്ലേറ്റ് വരെ തന്ന് ആണ് കേട്ടോ. അവരുടെ പേര് പോലും ചോദിക്കാൻ ഞാൻ വിട്ടുപോയി. എനിവേ, അവർക്കൊരു താങ്ക് യു. എനിക്ക് പറയാനുള്ളത്, വെറ്റ് വെതറിൽ ഇത് ചെയ്യാതിരിക്കുക, ഭയങ്കര റിസ്ക് ആയിരുന്നു. മേളിൽ ചെന്നപ്പോൾ ലൈക്ക് കുറെ ലൂസ് റോക്കും ഭയങ്കര ലൈക്ക് ബാഡ് കണ്ടീഷൻ ആയിരുന്നു മേളിൽ ചെന്നപ്പോഴത്തേനും. നല്ല തണുപ്പുണ്ട് മേളിയിൽ, ഏറ്റവും മേളിൽ. സോ ഇറ്റ്സ് ബെസ്റ്റ് നോട്ട് ടു ഡു ഇൻ ബാഡ് കണ്ടീഷൻസ് ലൈക്ക് ബാഡ് വെതർ. നല്ല സണ്ണി ആയുള്ള സമയത്ത്, ഇത്തും കൂടി ചൂടുള്ള ദിവസമായിരിക്കും നല്ല, ഏറ്റവും നല്ല. അതുമല്ല, മേളിൽ ചെന്നപ്പോഴത്തേനും വ്യൂ ഇല്ലായിരുന്നു, എല്ലാം മൂടിക്കിടന്ന് മിസ്റ്റ് കയറി കിടന്ന് ഒന്നും കാണത്തില്ലായിരുന്നു. പിന്നെ തിരിച്ചു വരുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു, അതുകൊണ്ടാണ് ഒന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. പാർട്ട് ടു ഇവിടെ അവസാനിക്കുവാണ്. ഇനി നമ്മൾ ഇവിടെ എവിടെയെങ്കിലും ഒരു ക്യാമ്പ് അടിച്ച് ടെൻ്റ് അടിക്കാനാണ് പ്ലാൻ.
ഇവിടെ എവിടെയെങ്കിലും ലോക്കലായിട്ട് ടെൻ്റ് അടിക്കുക. അതിന് എനിക്ക് അറിയാവുന്നൊരു സ്ഥലമുണ്ട്, നമ്മുടെ സ്കൈഫോൾ മൂവി, ജെയിംസ് ബോണ്ടിൻ്റെ സ്കൈഫോൾ മൂവി ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ, അവിടെ പോയി ക്യാമ്പ് അടിക്കാനാണ് പ്ലാൻ. അപ്പോൾ പാർട്ട് 3 അവിടുത്തെ വിശേഷങ്ങൾ അറിയാം. ഓക്കെ, അപ്പം താങ്ക് യു ഫോർ വാച്ചിങ്. ഹോപ്പ് യു ലൈക്ക് ഡിറ്റ്. ഇഫ് യു ലൈക്ക് ഡിറ്റ് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ വിത്ത് യുവർ ഫ്രണ്ട്സ്. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ. ഓക്കെ, ടേക്ക് കെയർ.